ഹലോ, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ പറയുന്നത് ഒരു റെഫ്രിജറേറ്റർ ക്ലീനിങ് വീഡിയോ ആണ്. അപ്പം വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ യൂഷ്വലി എപ്പോഴാണ് ക്ലീൻ ചെയ്യാറുള്ളത് റെഫ്രിജറേറ്റർ എന്നുള്ളതാണ്. അത് ഞാൻ മാസത്തിൽ സാധനം വാങ്ങിക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പാണ് യൂഷ്വലി ക്ലീൻ ചെയ്യാറ്. കാരണം എന്തൊക്കെ വാങ്ങിക്കാനുണ്ടെന്നും എന്തൊക്കെയാണ് ഇല്ലാത്തതെന്നൊക്കെ ഉള്ളത് അപ്പോഴാണ് മനസ്സിലാവുക. അപ്പോൾ വേഗം എഴുതി വെച്ച് ലിസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ്. നെക്സ്റ്റത്തെ കാര്യം, ഞാൻ ഇതിൽ ക്ലീൻ ചെയ്യാൻ വലിയ സൊല്യൂഷൻസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഉള്ളിൽ ഞാൻ സാധാരണ വെള്ളം വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. പുറമേ ഒരു ക്ലീനിങ് സൊല്യൂഷൻ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു സ്പ്രേ ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. പിന്നെ വേറെ സൊല്യൂഷൻസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇപ്പം പറയുന്നത് കുറച്ച് സാധനം വാങ്ങിക്കാൻ ഉള്ള തീരുമാനമാണ്, നാളെ മറ്റന്നാളോ. അപ്പം അതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ഉള്ളതൊക്കെ കുറച്ച് സാധനങ്ങളാണ്. അതൊക്കെ എങ്ങനെയാണ് ഞാൻ വെക്കുന്നതെന്നും ക്ലീൻ ചെയ്യുന്നതെന്നാണ് വീഡിയോ. അപ്പോൾ ഞാൻ ഇതിൽ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാവരും എൻജോയ് ചെയ്യുന്നു വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം വീഡിയോ കാണാം.
നമ്മളെ വീഡിയോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ടാറ്റ.